സോഡിയാക് അക്കാഡമിയുടെ അക്കാഡമിക് അപ്ഡേറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോർമൽ ബ്രത്ത് സൗണ്ട്സിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നോർമലി ഉള്ള നമ്മുടെ ബ്രീത്തിങ് സൗണ്ട്സ് ഏതൊക്കെ എന്ന് നോക്കാം. അതിൽ ഏറ്റവും ആദ്യത്തേത് വെസൈക്കുലാർ ആണ്. വെസൈക്കുലാർ സൗണ്ട് നമ്മൾ യൂഷ്വലി പറയും നമ്മുടെ നോർമൽ ലങ് ഫീൽഡിൽ നമ്മൾ എല്ലാ ഭാഗത്തും സ്ഥിത്ത് വെച്ചിട്ട് പരിശോധിക്കുന്ന ആ ഒരു ബ്രത്ത് സൗണ്ടിനെയാണ് വെസൈക്കുലാർ ബ്രത്ത് സൗണ്ട് എന്ന് പറയുന്നത്. നോർമലി നമ്മൾ സ്ഥിത്ത് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന ബ്രത്ത് സൗണ്ട് എല്ലാം തന്നെ വെസൈക്കുലാർ കാറ്റഗറിക്കകത്ത് വരുന്നു. അപ്പോൾ ഈ വെസൈക്കുലാർ ബ്രത്ത് സൗണ്ടിൻ്റെ പ്രത്യേകതകൾ, ഇൻസ്പിറേറ്ററി സൗണ്ട് എക്സ്പിറേറ്ററിയെക്കാളും കൂടുതലായിരിക്കും. നമ്മൾ സ്ഥിത്ത് വെച്ച് കേൾക്കുമ്പോൾ ശ്വാസം എടുക്കുന്നത് കൂടുതൽ കേൾക്കാം, ശ്വാസം വിടുന്നത് കുറച്ചേ കേൾക്കാൻ പറ്റും. അതിനോടൊപ്പം സൗണ്ട് വളരെ സോഫ്റ്റ് ആയിരിക്കും. ബാക്കിയുള്ള എല്ലാ സൗണ്ടുകളെയും വെച്ച് നോക്കുമ്പോൾ വെസൈക്കുലാർ സൗണ്ടാണ് ഏറ്റവും സോഫ്റ്റ് ആയിട്ട് വരുന്നത്. ഇറ്റ് കവേഴ്സ് യൂഷ്വലി ഓൾ ദി ലങ് ഫീൽഡ്സ്. ഇനി രണ്ടാമത്തെ സൗണ്ട് ബ്രോങ്കോ വെസൈക്കുലാർ ആണ്. അപ്പോൾ ബ്രോങ്കോ വെസൈക്കുലാർ എന്ന് പറയുമ്പോൾ ബ്രോങ്കസ് ആൻഡ് വെസൈക്കുലാർ ഈ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഭാഗം എന്ന് നമുക്ക് പറയാം. അപ്പോൾ സാധാരണ സ്റ്റേണത്തിൻ്റെ രണ്ട് സൈഡിലുമുള്ള സ്റ്റേണൽ മാർജിൻ, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ വെർട്ടിബ്രയുടെ രണ്ട് സൈഡും വെർട്ടിബ്രൽ മാർജിൻ, ഈ ഭാഗങ്ങളിലാണ് യൂഷ്വലി നമ്മൾ ബ്രോങ്കോ വെസൈക്കുലാർ സൗണ്ട് കേൾക്കാറ്. അപ്പോൾ ബ്രോങ്കസ് ലങ്സിനകത്തേക്ക് കയറുന്ന ആ ഭാഗം, അതിനെയാണ് ബ്രോങ്കോ വെസൈക്കുലാർ സൗണ്ട് സൂചിപ്പിക്കുന്നത്. ബ്രോങ്കോ വെസൈക്കുലാർ സൗണ്ടിൽ യൂഷ്വലി ഇൻസ്പിറേറ്ററി സൗണ്ടും എക്സ്പിറേറ്ററി സൗണ്ടും ഈക്വൽ ആയിരിക്കും. രണ്ടിൻ്റെയും ടൈമിംഗ്, സമയം, ഇൻസ്പിറേഷൻ്റെ സമയവും എക്സ്പിറേഷൻ്റെ സമയവും ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും. പിന്നെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് ഇന്റർമീഡിയറ്റ് ഇൻറ്റൻസിറ്റിയാണ്. അതായത് ഒരുപാട് സോഫ്റ്റുമല്ല, തീരെ ലൗഡുമല്ല, ഈ രണ്ടിനും നടുക്ക് നിൽക്കുന്ന ഒരു സൗണ്ടാണ് ബ്രോങ്കോ വെസൈക്കുലാർ. മൂന്നാമത്തെ സൗണ്ട് നമുക്ക് ബ്രോങ്കിയൽ പറയാം. അപ്പോൾ പേരിൽ തന്നെയുണ്ട് ബ്രോങ്കിയൽ, ബ്രോങ്കസിന്റെ ശബ്ദത്തെ അത് സൂചിപ്പിക്കുന്നു. അപ്പോൾ യൂഷ്വലി സ്റ്റേണത്തിന്റെ മുകളിൽ വയ്ക്കുമ്പോൾ, സ്റ്റേണത്തിന്റെ മാർജിൻ അല്ല, സ്റ്റേണത്തിന്റെ മുകളിൽ നമുക്ക് വെച്ചാൽ കേൾക്കുന്ന ശബ്ദമാണ് ബ്രോങ്കിയൽ സൗണ്ട്. അപ്പോൾ ബ്രോങ്കസിൽ കൂടി എയർ കയറി ഇറങ്ങുമ്പോൾ ഉള്ള ശബ്ദമാണ് ബ്രോങ്കിയൽ സൗണ്ട് സൂചിപ്പിക്കുന്നത്. ബ്രോങ്കിയൽ സൗണ്ടിൽ ഇൻസ്പിറേഷനേക്കാളും കൂടുതൽ ടൈമിംഗ് എക്സ്പിറേഷന് നമുക്ക് കേൾക്കാൻ പറ്റും. അതായത് ശ്വാസം എടുക്കുമ്പോൾ കേൾക്കുന്ന ടൈമിങ്ങിനേക്കാളും കൂടുതൽ ടൈം നമുക്ക് എക്സ്പിറേറ്ററി സൗണ്ട് കേൾക്കാൻ പറ്റും. അതിനോടൊപ്പം ലൗഡായിട്ടുള്ള ഒരു സൗണ്ടാണ് ബ്രോങ്കിയൽ സൗണ്ട്. ബാക്കി ഇതുവരെ പറഞ്ഞ രണ്ട് ശബ്ദത്തെക്കാളും കൂടുതൽ ലൗഡായിട്ടുള്ള സൗണ്ടാണ് ബ്രോങ്കിയൽ സൗണ്ട്. ഇനി നാലാമത്തെ സൗണ്ട് ട്രക്കിയൽ ആണ്. ഇപ്പോൾ പേരിൽ തന്നെയുണ്ട്, ട്രക്കിയുടെ മുകളിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ശ്വാസം എടുത്തു വിടുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദമാണ് ട്രക്കിയൽ സൗണ്ട് എന്ന് പറയുന്നത്. ട്രക്കിയൽ സൗണ്ടിൽ ടൈമിംഗ് ഈക്വലാണ്. ഇൻസ്പിറേറ്ററി ടൈമിങ്ങും എക്സ്പിറേറ്ററി ടൈമിങ്ങും ഈക്വലാണ്. രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇനി ഇൻറ്റൻസിറ്റി, ലൗഡസ്റ്റ് അല്ലെങ്കിൽ വെരി ലൗഡ്, ഈ നമ്മൾ പറഞ്ഞ 4 ബ്രത്ത് സൗണ്ടുകളിൽ ഏറ്റവും ലൗഡായിട്ട് കേൾക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് ട്രക്കിയൽ സൗണ്ടാണ്. അതായത് എയർ പാസ് ചെയ്ത് പോകുമ്പോൾ അത്രമാത്രം ലൗഡായിട്ട് കേൾക്കുന്നു. ഇനി ഇതിനോടൊപ്പം നമുക്ക് അഡ്വൻറ്റീഷ്യസ് സൗണ്ട്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അബ്നോർമൽ സൗണ്ടുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളി നമുക്ക് പറയാവുന്ന രണ്ടെണ്ണം ക്രാക്കിൾസും വീസും ആണ്. അപ്പോൾ ക്രാക്കിൾസ് എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് എയർവേയിൽ അടിഞ്ഞുകൂടുന്നത് കൊണ്ട്, ഫ്ലൂയിഡ് അക്യുമുലേഷൻ കൊണ്ടുണ്ടാകുന്ന ശബ്ദം എന്ന് നമുക്ക് സൂചിപ്പിക്കാം. അതുകൊണ്ട് തന്നെയാണ് അതിന് ക്രാക്കിൾസ് എന്ന് പറയുന്നത്. ഡിസ്കണ്ടിന്യൂസ് ശബ്ദമാണ്. എയർ ഫ്ലൂയിഡുള്ള ഒരു എയർവേ കൂടി പാസ് ചെയ്യുമ്പോൾ ഗിളുകിളുകിളുകൾ തുടങ്ങിയ ആ ഒരു ടൈപ്പ് ശബ്ദം കേൾക്കുന്നു. ക്രാക്കിൾസ് നമുക്ക് ഫൈൻ ക്രാക്കിൾസും ഉണ്ട്, കോഴ്സ് ക്രാക്കിൾസും ഉണ്ട്. അതായത് തീരെ ലൈറ്റായിട്ടുള്ള ശബ്ദമുണ്ട്, വളരെ ലൗഡായിട്ടുള്ള ശബ്ദമുണ്ട്. എയർവേസിൽ ഫ്ലൂയിഡ് കെട്ടുകയാണെങ്കിൽ കോഴ്സ് ക്രാക്കിൾസും, ആൽവിയോളയിൽ ഫ്ലൂയിഡ് കെട്ടുകയാണെങ്കിൽ ഫൈൻ ക്രാക്കിൾസും കേൾക്കാം. ഇനി ഇതുപോലെ രണ്ടാമത്തെ അഡ്വൻറ്റീഷ്യസ് സൗണ്ടാണ് വീസിങ്. അപ്പോൾ വീസിങ് നമ്മൾ വിസിൽ എന്ന് ഓർക്കുക. ബ്രോങ്കിയൽ കൺസ്ട്രിക്ഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ബ്രോങ്കി കൺസ്ട്രിക്റ്റ് ആകുമ്പോൾ അതിൽ കൂടി ഒരു നാരി എയർവേയിൽ കൂടി എയർ പാസ് ചെയ്യുമ്പോൾ കേൾക്കുന്ന ശബ്ദം, അതാണ് വീസ്. വീസ് കണ്ടിന്യൂസ് ആയിരിക്കും. ഇങ്ങനെ ഗുളു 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 എന്ന ഒരു ഡിസ്കണ്ടിന്യൂസ് അല്ല, കണ്ടിന്യൂസ് സൗണ്ടാണ് നമ്മൾ വീസിൽ പറയുന്നത്. ഇനി വീസ് യൂഷ്വലി നമുക്ക് സിബിലൻ്റ് എന്നും സോണറസ് എന്നും രണ്ടായിട്ട് പറയാം. സോണറസ് ആകുമ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള പിച്ചും, സിബിലൻ്റ് ആകുമ്പോൾ ഹൈ പിച്ചുമാണ്. കുറച്ചുകൂടി മ്യൂസിക്കൽ നോട്ടിൽ കേൾക്കുന്നതാണ് സിബിലൻ്റ് വീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നോർമൽ ബ്രത്ത് സൗണ്ട്സും അഡ്വൻറ്റീഷ്യസ് ബ്രത്ത് സൗണ്ട്സും. താങ്ക് യു.